ഹലോ, നമസ്കാരം. ഇന്ന് നമുക്കൊരു സ്നാക്ക് റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ നഗറ്റ്സ്. അപ്പോൾ പിന്നെ ഒട്ടും വൈകണ്ട, നമുക്ക് വീഡിയോയിലോട്ട് അടക്കാം. അപ്പോൾ ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി നമുക്ക് ബോൺലെസ് ചിക്കനാണ് വേണ്ടത്. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുള്ള ചിക്കനാണ് ഇത്. നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അങ്ങനെയാണ് ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇതല്ലാതെ ആ രീതിയിലല്ലാതെ ഈ ഇതുപോലെ മുറിച്ചെടുത്ത ചിക്കൻ സ്ക്വയർ പീസസായിട്ട് ചിക്കൻ പീസസ് മുറിച്ചെടുത്തതിന് ശേഷം, ബോൺലെസ് ചിക്കൻ പീസസ് മുറിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റ് എന്താ പറയുക, ബ്രെഡ് ക്രംസിലൊക്കെ മുട്ടയിലൊക്കെ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം ഉണ്ടാക്കുന്നത് അരച്ചെടുത്തതിന് ശേഷം ഉള്ള ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ടുള്ള ഒരു രീതിയിലാണ്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അത് നമുക്ക് മാറ്റിവെക്കാം. പിന്നെ ഇതിലോട്ട് വേണ്ടത് രണ്ട് ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നമ്മൾ ബ്രെഡ് ക്രംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ പൊടിച്ചെടുക്കൂലേ, അതുപോലെ പൊടിച്ചെടുക്കുക. അത് നമുക്ക് ഈ ഒരു പേസ്റ്റിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ഈ മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് ഒരു എന്താ പറയുക, ബ്രെഡ് ക്രംസിന് പോലെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുന്നത് പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. കണ്ടാ, ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു മിക്സീൻ്റെ ജാറിലോട്ട് തന്നെ നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഷേപ്പിൽ ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലൊട്ടും പാടില്ല കേട്ടോ, അതുകൊണ്ടാണ് ബ്രെസ്റ്റ് പീസ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ചിക്കൻ നന്നായിട്ട് തന്നെ ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല പേസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി മിക്സ് ചെയ്തെടുക്കാനുണ്ട്. നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ നമുക്കൊരു വലിയ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു അര ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം കശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും മതി. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ബ്രെഡ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഒരു രണ്ട് ടീസ്പൂണോളം ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതിൽ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മിക്സ് ചെയ്ത് നോക്കുമ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നഗറ്റ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രം എടുത്ത് അതിലോട്ട് കുറച്ച് ഓയിൽ ഒന്നിങ്ങനെ തടവി കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടാണ് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ഈ ചിക്കൻ്റെ ഒരു മിക്സർ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതിനുശേഷം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നന്നായിട്ട് പരത്തി കൊടുക്കുക. ലാസ്റ്റ് ഒന്ന് പരത്തി കഴിയുമ്പോൾ ഒരു ഗ്ലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പരന്ന ഏതെങ്കിലും പ്രതലം വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇത്രയും പരത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് തിന്നായിട്ടുള്ള ഒരു രീതിയിൽ പരത്തണ്ട, കുറച്ചൊന്ന് ഒരു മീഡിയം തിക്കായിട്ടുള്ള രീതിയിൽ പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ മുറിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം എത്ര തിക്കായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു കത്തി വെച്ചിട്ട് നമുക്ക് സ്ക്വയർ ഷേപ്പിൽ ഇതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അത് മുറിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചതുരം ഷേപ്പ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് രീതിയിൽ വേണം ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ സൈഡെല്ലാം ഒന്നും കൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ നഗറ്റ്സിൻ്റെ തിക്നെസ് എത്രയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടിട്ടാണ് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഓരോരോ പീസസും ഇതുപോലെ തന്നെ ചെയ്തെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിലെല്ലാം ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മാത്രം ഞാൻ ഈ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുള്ളൂ, ബാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രീസറിലൊക്കെ സൂക്ഷിക്കാം കേട്ടോ കുറച്ച് ദിവസത്തേക്കൊക്കെ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു മിക്സ്ചർ റെഡി ആക്കണം, ഒരു മുട്ടേൻ്റെ ഒരു മിക്സ്ചർ റെഡി ആക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മുട്ടേൻ്റെ ആ ഒരു മിശ്രിതം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. അത് നേരത്തെ നമ്മൾ ചേർത്ത പോലെ ബ്രെഡ് ഡയറക്റ്റ് പൊടിച്ചതല്ല, നമ്മൾ സാധാരണ നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ പുറത്തുനിന്ന് വാങ്ങുന്ന ടൈപ്പ്, ആ ടൈപ്പ് ബ്രെഡ് ക്രംസ് ആണ്. അതായത് റോസ്റ്റ് ചെയ്തെടുക്കുന്ന ടൈപ്പുള്ള ബ്രെഡ് ക്രംസ്. ഇനി നമുക്ക് ഓരോ ചിക്കൻ നഗറ്റ്സ് ആയിട്ട് ഈ മുട്ടേൻ്റെ മിശ്രിതത്തിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലും കൂടി കോട്ട് ചെയ്തെടുത്തിട്ട് മാറ്റിവെക്കാം.
കണ്ടോ, ഇതാണ് നമ്മളുടെ നഗറ്റ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ഇങ്ങനെ ഓരോന്നും ഇതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെടുത്ത് വെച്ചിട്ടുണ്ട് എല്ലാ ചിക്കൻ നഗറ്റ്സ് ഇതുപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാൻ എണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുള്ളത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടുമ്പോൾ നമുക്ക് ഓരോ നഗറ്റ്സ് ആയിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എണ്ണ ഒരിക്കലും ഒരുപാട് ചൂടാവാൻ പാടില്ല, കാരണം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് ബ്രൗൺ കളറായി പോവും, അകമൊട്ട് വേവുമില്ല. അതുകൊണ്ട് ഒരു മീഡിയം തീയിലിട്ടിട്ട് വേണം നമ്മൾ ഈ എണ്ണ ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു വശം നന്നായിട്ട് കുക്കായി കിട്ടുമ്പോൾ നമുക്ക് മറുവശം കൂടി ഇട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരു 8-10 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ നഗറ്റ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ നഗറ്റ്സ് ആണ്. ഇനി സ്പൈസ് ലെവൽ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പെപ്പർ പൗഡറും പിന്നെ എന്താ കശ്മീരി റെഡ് ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാവുന്നതാണ് നിങ്ങളുടെ സ്പൈസ് ലെവലിനനുസരിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ നഗറ്റ്സ് ആണ്. കെച്ചപ്പിൻ്റെ ഒന്നിച്ചൊക്കെ സെർവ് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.